ഹായ് ഹലോ. അപ്പോൾ ദേ ഞാനൊട്ടി സ്കൂളിൽ പോയിട്ട് 3 ദിവസമായി. ചുമയും പനിയൊക്കെ പിടിച്ച് ആകെ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ നമ്മളിത് ഹോമിയോ മരുന്നാണ് കേട്ടോ കഴിക്കണത്. മരുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇന്ന് പോണ വഴിക്ക് ഷോപ്പിലേക്ക് പോണ വഴിക്ക് ഒന്നുകൂടി കയറിയിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഹോമിയോയിലൊക്കെ കയറിയിട്ടാണ് കേട്ടോ വന്നത്. ഞാനൊട്ടി പാർലറിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ച് കിടപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു ആൻറ്റിയുടെ ഒരു മോതിരം കിട്ടി. എന്നിട്ടത് മാന്ത്രിക മോതിരമാണ്, ഇതിട്ട് കഴിഞ്ഞാൽ എന്നെ കാണാണ്ടാവും എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കണേ. എനിക്കപ്പോൾ നാളത്തേക്ക് 2 കേക്ക് ഓർഡർ ഉണ്ടായിരുന്നേ. ഒരെണ്ണം സ്പഞ്ച് ചെയ്ത് വെച്ചു, അടുത്തത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഞാനൊട്ടി എൻ്റെ കണ്ണടപ്പിക്കാൻ നോക്കുകയാണ് കേട്ടോ. ഞാൻ കണ്ണടച്ചത് എന്ത് എഴുതിച്ച് ഓടിട്ടോ. പിന്നെ ദേ വീണ്ടും വന്ന് കണ്ണടയ്ക്കാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു ഇല്ല, സമയമായി, ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാനൊട്ടിനെ പിടിച്ചിരുത്തുന്നുണ്ട്. എന്നിട്ട് 2-3 വായിക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊട്ടി എഴുന്നേറ്റ് ഓടിയിട്ടോ അവിടെ നിന്ന്. പിന്നെ വീണ്ടും ആ മോതിരമായിട്ട് വന്നിട്ട് വീണ്ടും കളിക്കുക കേട്ടോ. കണ്ണടച്ചാലാണ് അപ്രത്യക്ഷമാവും ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. എന്നെ കാണാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ കണ്ണടച്ചിട്ട് ഞാനൊട്ടിക്ക് വിശ്വാസം വന്നില്ല കേട്ടോ. വീണ്ടും എന്നോട് ശരിക്കും കണ്ണടയ്ക്കുക അല്ലെങ്കിൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കണത്. അപ്പോൾ അതങ്ങനെ കുറേ നേരം കളിയൊക്കെ കഴിഞ്ഞപ്പോൾ താഴത്തെ പ്രിയാൻ്റിയുടെ അടുത്ത് കുറച്ച് നാരങ്ങ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് മേടിക്കാൻ പോകാമെന്ന് പറഞ്ഞ് കുറേ നേരമായി തുടങ്ങിയിട്ട്. അങ്ങനെ ഞങ്ങളിതേ നാരങ്ങ മേടിക്കാൻ വേണ്ടി പോവുകയാണേ. അങ്ങനെ നാരങ്ങയൊക്കെ ആൻറ്റിയുടെ അടുത്ത് പോയി മേടിച്ച് തിരിച്ച് വന്ന വഴിക്ക് ഗീതാൻറ്റീനെ കണ്ടു കേട്ടോ. ഗീതാൻറ്റി മുകളിലേക്ക് വരികയായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയും കണ്ടു വീട്ടിൽ പോയില്ല. അപ്പോൾ ഈ ആഴ്ച ഞായറാഴ്ച ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോൾ ഞാനൊട്ടിക്ക് അത്ര ഓക്കെ ആവുന്നതുകൊണ്ട് ഞാൻ മഞ്ഞില്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ വൈകുന്നേരം ആയപ്പോൾ രാജുവപ്പ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആൻറ്റീനെ കാണാൻ വേണ്ടിയിട്ട്. മമ്മിമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മമ്മിക്ക് അത്ര സുഖം ഉണ്ടായില്ല. അപ്പോൾ ഇവർ കുറേ നേരമായിട്ട് കാണുന്നുണ്ടായില്ല. അപ്പോൾ അവിടെ ഷോപ്പിൽ കറണ്ടും പോയേക്കായിരുന്നേ. KCB വിളിച്ചിട്ട് അവർ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ അതൊന്ന് ചോദിക്കാമെന്ന് തൊട്ടടുത്താണ് കേട്ടോ KCB. ചോദിക്കാമെന്നും പറഞ്ഞ് വരുമ്പോഴാണ് ഇവർ സ്റ്റെപ്പിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി നടക്കുക കേട്ടോ. ഞാനൊട്ടി അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ പപ്പയോട് എല്ലാവർക്കും ഡാറ്റയൊക്കെ കൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനൊട്ടി കൊടുത്തുകൊണ്ടിരിക്കും, ഞാൻ കയറി പോകാമെന്നും പറഞ്ഞ് ഇങ്ങനെ ഓടി കയറുക സ്റ്റെപ്പിലേക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. താങ്ക്